നമ്മുടെ ജീവിതം എസ്കലേറ്റർ പോലെയാണ്. ഓരോ പടികൾ നമ്മൾ വിജയിക്കുമ്പോൾ നമ്മളെ പുറകിലോട്ട് വലിക്കാൻ ഒത്തിരി പേര് കാണും. പക്ഷേ അതൊന്നും വകവെക്കാതെ നമ്മൾ സ്റ്റിൽ മുന്നോട്ട് നടക്കുക, പടികൾ കേറുക. എന്നിട്ടെന്താ വീണ്ടും പുറയിൽ ആരെങ്കിലും വലിക്കും. അപ്പൊ നമ്മൾ വീണ്ടും തളരല്. പക്ഷെ എന്ത് കൈവിട്ടാലും നമ്മുടെ മനസ്സ് നമ്മൾ കൈവിടല്ലേ, വീണ്ടും സ്റ്റിൽ മുന്നോട്ട്. അങ്ങനെ കുറെ നടക്കുമ്പോ മനസ്സിലാവും നമ്മൾ ശരിയായ വഴിയല്ലേ നടന്നേ. അപ്പം നമ്മുടെ കൈ പിടിച്ച് നേർവഴി ഒരാൾ കൊണ്ടിരുത്തും. യെസ് അവനാണ് നമ്മുടെ ഹീറോ. അപ്പൊ നമ്മുടെ മോട്ടിവേഷൻ ഇഷ്ടപ്പെട്ട ഒന്ന് ഫോളോ ചെയ്തട്ടാ.